ചില്ലു പറയാൻ പറ്റാത്ത ഓട്ടപ്രാന്തിയിൽ നട്ടപ്രാന്ത് പിടിക്കുമ്പോൾ എനിക്കെന്നെ മറക്കാൻ ചുറ്റിലും തിരക്ക് വേണം. തിരക്ക് കൂട്ടണം, കൂട്ടത്തിൽ കൂടണം, കൂട്ടത്തിൽ തുള്ളണം, കൂട്ടമാകണം. കൂട്ടമാകാൻ ഇന്നെനിക്ക് ഒരു ആഘോഷം വേണം. ആഘോഷങ്ങളേറെയും ഒത്തുകൂടലുകൾ, കൂടിച്ചേരലുകൾ, കയറിച്ചെല്ലലുകൾ, പങ്കുവയ്ക്കലുകൾ, കൊണ്ടാടലുകളൊക്കെ ആകുമെങ്കിലും ഒറ്റപ്പെടലുകൾ, നഷ്ടപ്പെടലുകൾ, സങ്കടപ്പെടലുകൾ, നിരാശപ്പെടലുകൾ, അവഗണിക്കപ്പെടലുകൾ, ഉപേക്ഷിക്കപ്പെടലുകൾ, അങ്ങനെ ഒരു പെടലുകളും ആകില്ല എന്ന് ഏകദേശം ഒരു ഉറപ്പ് ഉള്ളപ്പോഴും ആ പെടലുകൾ മാത്രമാകുന്നു പലർക്കും ആഘോഷങ്ങൾ. അങ്ങനെ ആഘോഷം മരിച്ച മനസ്സുകൾ ഒരു വശത്തും, മരിച്ചാഘോഷിക്കുന്ന മനസ്സുകൾ മറുവശത്തും. കാണിക്കലും കാണിച്ചുകൂട്ടലിൻ്റെ മത്സരമായും ഓരോ ആഘോഷങ്ങൾ മാറുമ്പോൾ എല്ലാവരും മുറുകെ പിടിക്കുന്നത് ഒരൊറ്റ രാഷ്ട്രീയം. ഉള്ളവനോട് ചേർന്ന് നിൽക്കുന്നതിൽ അഭിമാനവും ഇല്ലാത്തവനോട് ചേർന്ന് നിൽക്കുന്നത് അപമാനവുമായി മാറുന്ന അന്തസ്സിൻ്റെ രാഷ്ട്രീയം. അവിടെ പിന്നെ കരുതലിൻ്റെ ചേർത്ത് പിടിക്കലിനും സ്നേഹത്തിൻ്റെ കയറിച്ചെല്ലലുകൾക്കും പ്രസക്തിയില്ല. പകരം അപ്രസക്തമായി ഒഴിവാക്കപ്പെടുന്ന ജീവിതങ്ങൾ മാത്രം. ജനലഴികൾ ജയിലഴികളായി മാറിയ ജീവിതത്തിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്നതൊക്കെ കണ്ണുപൊളിക്കുന്ന വെളിച്ചവും കേൾക്കുന്നതൊക്കെ അസഹനീയമായ ശബ്ദകോലാഹലങ്ങൾ. ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കുന്നവർ ഏറ്റവും നന്നായി ആഘോഷിച്ചതിൻ്റെ മാനദണ്ഡമാകുമ്പോൾ വെളിച്ചമലിനീകരണവും ശബ്ദമലിനീകരണവുമാകുന്നു. കണ്ണ് പൊളിക്കട്ടെ, ചെകിട് പൊട്ടട്ടെ, ശ്വാസം മുട്ടട്ടെ, ജനൽ തറമ്പട്ടെ, കിടപ്പ് രോഗികൾ കിടക്കയും എടുത്ത് ഓടട്ടെ. ഒടുവിൽ ആഘോഷങ്ങൾ കൊടിയിറങ്ങുമ്പോൾ മനസ്സിൽ കൊടികയറുന്ന ശൂന്യതയെ നിറയ്ക്കാൻ എനിക്ക് ഇനിയും ഓടണം. എന്നിൽ നിന്നിറങ്ങി കൂട്ടത്തിലേക്ക്, കൂട്ടത്തിൻ്റെ തിരക്കിലേക്ക്, തിരക്കിട്ട ആഘോഷത്തിലേക്ക്. പള്ളിപ്പെരുന്നാളിൻ്റെ ദീപാലങ്കാരം നേരെ മുന്നിലെ സെമിത്തേരി കല്ലറകളിൽ തളം കെട്ടിക്കിടക്കുന്നത് പോലെയാകുന്നുണ്ട് ആഘോഷങ്ങൾ മരിച്ച എൻ്റെ മനസ്സിന് ഓരോ ആഘോഷവും. ഇരുട്ടിൽ സെമിത്തേരിയിലെ വിജനതയിൽ അമ്മയുടെ കല്ലറക്കരികിൽ നിന്ന് നേരെ മുന്നിലെ പള്ളിപ്പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ നോക്കിക്കാണുമ്പോൾ ജീവനുള്ളത് കൊണ്ട് മാത്രം ജീവിതമാകുന്നില്ല എന്ന തിരിച്ചറിവിലും ആകെ തകർന്ന് തരിപ്പണമായെടുത്തു നിന്ന് ഇനിയെന്തു എന്ന നിസ്സഹായതയിലും ഞാനാകെ മുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോഴും ഞാനിവിടെ ജീവനോടെ തന്നെയുണ്ട് എന്ന ഒട്ടും നിസ്സാരമല്ലാത്ത ആ വലിയ അറിവ് ചെറിയ രീതിയിലെങ്കിലും ഈ നിമിഷം എനിക്കുള്ളിൽ ആഘോഷമാകുന്നുണ്ട്. കാരണം സന്തോഷത്തിൻ്റെ പ്രഖ്യാപനം മാത്രമല്ലല്ലോ ആഘോഷം, അതിജീവനത്തിൻ്റെ അംഗീകാരം കൂടിയല്ലേ ആഘോഷം.